നമസ്കാരം. എസ് ഡി പി ഐ കോൺഗ്രസ് ബന്ധം, എസ് ഡി പി ഐ സി പി എം ബന്ധം, ഇതൊക്കെ പലകുറി ചർച്ചയായതാണ്. എസ് ഡി പി ഐയും സി പി എമ്മും തമ്മിൽ കൂട്ടാണെന്ന് കോൺഗ്രസ്സുകാരും, കോൺഗ്രസും എസ് ഡി പി ഐയും തമ്മിലാണ് കൂട്ടെന്ന് നമ്മുടെ എ എ റഹീമിനെ പോലുള്ള നേതാക്കളും പറയുമ്പോൾ, എസ് ഡി പി ഐ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് രൂപീകരിച്ചത് എങ്കിലും എസ് ഡി പി ഐയും എൻ ഡി എഫും ഒക്കെ, എൻ ഡി എഫ് നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് ആണോ അതോ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് ആണോ എന്നുള്ള കാര്യത്തിനൊക്കെ നമുക്ക് സംശയങ്ങളുണ്ട്. നാദാപുരം ഡിഫൻസ് ഫോഴ്സ് ആണെന്ന് പറയുന്നു, എൻ ഡി എഫ് നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് ആണെന്ന് പറയുന്നു, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ കേരളത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അത് ഒരു തരത്തിലും അത് ന്യായീകരിക്കാൻ നമുക്ക് പല കുറി പല ഉദാഹരണങ്ങളുണ്ട്, നമുക്കത് സാധിക്കില്ല. ഇപ്പോൾ കണ്ണൂരിൽ ബി ജെ പി ആർ എസ് എസ് പ്രവർത്തകരും സി പി എമ്മും തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ, അത് വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ട് മരിച്ചു വീണവരുടെയും കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും ഒക്കെ പട്ടിക പരിശോധിച്ച് പല മാധ്യമങ്ങളും വാർത്തകളൊക്കെ നൽകാറുണ്ട്. നമുക്ക് ഈ ഒരു എൻ ഡി എഫിൻ്റെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയും ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയും അതിൻ്റെ വിശദാംശങ്ങളും ഒന്ന് പരിശോധിക്കാം എന്ന് വിചാരിക്കുന്നു. ഈ എൻ ഡി എഫ് ഉണ്ടാക്കുമ്പോൾ നാദാപുരം ഭാഗത്തെ സി പി എമ്മിനെ രാഷ്ട്രീയമായി ഒതുക്കേണ്ടത് കോൺഗ്രസിൻ്റെ കൂടി ആവശ്യമായതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഈ സംഘടനകൾക്കൊക്കെ തന്നെ തേനും പാലുമൊക്കെ നൽകി ഇവരെ വളർത്തുന്നത് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് ഒളിഞ്ഞും പതുങ്ങിയും രാഷ്ട്രീയ അവിഹിതങ്ങളിൽ ലാഭം കോൺഗ്രസ്സുകാർ പലകുറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചില മേഖലകളിൽ സി പി എമ്മും ഒട്ടും പിന്നിലായിരുന്നില്ല. താലിബാൻ ആശയ സംഹിത പിൻപറ്റി കേരളത്തിലെ ഓല തിയേറ്ററുകൾ സിഗരറ്റ് ബോംബ് വെച്ച് കത്തിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്ത ഇവർക്ക് പിന്നീട് ഇങ്ങോട്ട് സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും നീരാളിയെപ്പോലെ പിടിമുറുക്കിയുള്ള കളികളിൽ അധികാര നിയമപരമായി സഹായിച്ച ഒരു പങ്ക് കോൺഗ്രസിനുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. ലീഗിൻ്റെ അപ്രമാദിത്വം തടയാൻ ഐ എൻ എല്ലിനെയും എസ് ഡി പി ഐയെയും സി പി എം ഉപയോഗിച്ച പോലെ തന്നെ നിങ്ങളും ഉപയോഗിച്ചു എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും പലപ്പോഴും. എൻ ഡി എഫ് കേരളത്തിൽ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരു കുൽസിത പ്രവൃത്തിയുടെ അപ്പോസ്തലന്മാരാണ് എന്ന ഒരു റിപ്പോർട്ട് പൊതുവെ മാധ്യമങ്ങളിലൊക്കെ തന്നെ, ചില മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നേരത്തെ. പക്ഷേ അതിൻ്റെയൊന്നും ഒരു ഭീകരാവസ്ഥയും സീരിയസ്നെസ്സും ഒന്നും പലപ്പോഴും ഇവിടുത്തെ ജനങ്ങളോ രാഷ്ട്രീയ നേതൃത്വങ്ങളോ ഉൾക്കൊണ്ട് കാണുന്നില്ല. 93 ശേഷം മാത്രം രൂപം കൊണ്ട് പല പേരുകളിലായി പ്രവർത്തിക്കുന്ന എൻ ഡി എഫ് എന്ന സംഘടന കേരളത്തിൽ നിരവധി അനവധി കൊലപാതകങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. 95 ഡിസംബർ 21 വാടാനപ്പള്ളിയിൽ, തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളിയിൽ രാജീവൻ, 96 ഓഗസ്റ്റ് 9 തൃശ്ശൂർ മതിലകത്ത് സന്തോഷ്, 98 നവംബർ 16 തൃശ്ശൂർ പഴയന്നൂരിലെ മുഹമ്മദ് ഉപ്പാപ്പ, അതുപോലെ 2001 എറണാകുളം ബിനാനിപുരത്ത് കലാധരൻ, നാദാപുരത്ത് 2001 തന്നെ നാദാപുരത്ത് ഇന്ദുളിൽ ബിനുവിനെ, 2002 ജൂലൈ 18 എം എ അഷ്റഫിനെ, 2004 വടക്കേക്കാട്ടിൽ മണികണ്ഠൻ, 2004 നവംബർ 19 തൃശ്ശൂർ ഉദയൻ, 2005 മാർച്ച് 10 കണ്ണൂർ അശ്വിനി കുമാറിനെ, 2006 മെയ് മാസം തിരുവനന്തപുരത്ത് സുനിൽകുമാർ, 2006 ഡിസംബർ 5 കണ്ണൂരിൽ വിനോദ്, 2007 ജനുവരി 26 മലപ്പുറം രവീന്ദ്രൻ, 2007 മാർച്ച് 16 മലപ്പുറം ജില്ലയിലെ തന്നെ കോട്ടക്കലിൽ ലക്ഷ്മണൻ എന്നയാളെ കൊലപ്പെടുത്തി, 2007 ഡിസംബർ 23 ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നത്ത് വിനോദ് എന്നയാളെ വെട്ടിക്കുന്നു. അങ്ങനെ ഇങ്ങോട്ട് വരികയാണ്. 2011 ഡിസംബറിൽ പാലക്കാട് അബ്ദുൽ ഗഫൂർ എന്നയാൾ കൊല്ലപ്പെട്ടു. ഇതിനകത്ത് മതമോ മറ്റ് കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് ഇത്രയും കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇവരാണെന്ന് ആരോപിക്കപ്പെടുമ്പോഴും, സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ ശക്തമായൊരു നടപടി സ്വീകരിക്കാൻ ഇവിടുത്തെ സർക്കാരുകൾ മടിച്ചു നിൽക്കുന്ന വേദനാജനകമായ പ്രതിഷേധാർഹമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കൂടാതെ ഹവാല കേസുകൾ, സദാചാര പോലീസിംഗ് ഭീഷണിപ്പെടുത്തി മതം മാറ്റൽ, സിറിയയിലേക്ക് റിക്രൂട്ടിംഗ്, ആയുധ പരിശീലന കേസുകൾ, മോഷണം, കുഴൽപ്പണം, മയക്കുമരുന്ന് കേസുകൾ, സമസ്ത മേഖലകളിലും ഇവർ തങ്ങളുടെ ക്രിമിനൽ മുദ്ര ഈ എൻ ഡി എഫ് എന്ന സംഘടന പതിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വളരെ പേടിപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളം മുഴുവൻ എടുത്താൽ ആകെ ഒരു 10,000-40,000 അംഗങ്ങൾ മാത്രമുള്ള ഒരു സംഘടനയ്ക്ക് ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നത് എങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഭരണ രംഗത്തുള്ള ഇരു പാർട്ടികളുടെയും, എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്വാധീനത്താൽ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുമ്പോൾ ഇവിടെ നഷ്ടപ്പെടുന്നത് സാധാരണ മനുഷ്യരുടെ ജീവനാണ്, അവരുടെ സമാധാനമാണ് എന്നുള്ള കാര്യം ഭരണാധികാരികൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എത്രയോ കേസുകൾ ഇതുപോലെ തന്നെ തെളിയിക്കപ്പെടാതെ പോയിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രായോഗിക രാഷ്ട്രീയം
പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു തീവ്രവാദ ആശയം പ്രചരിപ്പിക്കുകയും ഭീകരമായ രീതിയിൽ ഇത്തരം നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഇത്തരക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസും സി പി എമ്മും കാലങ്ങളായി സ്വീകരിച്ചു വരുന്നത്. ഇതൊക്കെ ഈ ലിസ്റ്റൊക്കെ ഈ പട്ടികയൊക്കെ ഞാൻ നേരത്തെ വായിച്ച പട്ടികയൊക്കെ അപൂർണമാണ്. ഇനിയും എത്രയോ പേർ റിപ്പോർട്ട് ചെയ്യപ്പെടാനുണ്ട്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പെട്ടത് മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഭീകരാവസ്ഥ കേരളത്തിൽ സൃഷ്ടിക്കുന്നതിൽ ഇവർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. പക്ഷേ ഇനിയും അത് അനുവദിച്ചുകൂടാ. അത്തരത്തിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം നമുക്ക് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കോൺഗ്രസ്സുകാരും സി പി എംകാരും നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമൊക്കെ കളിച്ചോളൂ. പക്ഷേ മനുഷ്യരുടെ ജീവനും സ്വത്തിനും അവരുടെ ആശയങ്ങൾക്കും അവരുടെ ചിന്തകൾക്കുമൊക്കെ വില പറഞ്ഞുകൊണ്ടാകരുത് നിങ്ങളുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയ പ്രവർത്തനം എന്ന ഒരു അപേക്ഷ മാത്രമേ നിങ്ങളോടൊക്കെയുള്ളൂ. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.